ആധ്യാത്മികാചാര്യൻ ശ്രീ എ.കെ.ബി. നായർ മലയാളികൾക്ക് അങ്ങേയറ്റം സുപരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം ശ്രീമദ് വേദവ്യാസ വിരചിത ശ്രീമദ് ഭാഗവത മഹാപുരാണം മൂലവും അതിൻ്റെ ലളിത വ്യാഖ്യാനവും. ഇത് 4 വോള്യങ്ങളടങ്ങിയ ബൃഹത്തായ കൃതിയുടെ 1-ാം വോള്യം മാത്രമാണ്. അക്ഷരാർത്ഥത്തിൽ സമീപകാലത്ത് എനിക്ക് ലഭിച്ച വിലപ്പെട്ട നിധിയാണ് 4 വോള്യങ്ങളോട് കൂടിയ ശ്രീമദ് ഭാഗവത മഹാപുരാണം മൂലവും അതിൻ്റെ ലളിതമായ വ്യാഖ്യാനവും. ആധ്യാത്മികാചാര്യനായ ശ്രീ എ.കെ.ബി. നായർ കോവിഡിൻ്റെ ദുർഘട പ്രതിസന്ധിയെ തരണം ചെയ്തത് അങ്ങേയറ്റം സാംസ്കാരികമായ സർഗാത്മകമായ ഈ മഹാഗ്രന്ഥത്തിൻ്റെ നിർമ്മിതിയിലൂടെയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ പുസ്തകം ഒരു കഠിന പ്രയത്നത്തിൻ്റെ സാഫല്യമാണ്. ഭാരതീയ സംസ്കൃതിയുടെ തിരുമുറ്റത്തേക്ക് അഭിമാനപൂർവം ശ്രീമദ് ഭാഗവത പുരാണത്തിൻ്റെ ലളിത വ്യാഖ്യാനം എത്തിച്ചേരുന്നു. ശ്രീ വിഷ്ണു സഹസ്രനാമം എന്ന ഗംഭീരമായ സ്തോത്രകൃതിയുടെ ലളിത വ്യാഖ്യാനം, ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര ലളിത വ്യാഖ്യാനം, ശ്രീമദ് ഭഗവത്ഗീത ലളിത വ്യാഖ്യാനം, അധ്യാത്മരാമായണം കിളിപ്പാട്ട് ലളിത വ്യാഖ്യാനം, ശ്രീമദ് നാരായണീയം ലളിത വ്യാഖ്യാനം, ബ്രഹ്മസൂത്രം ലളിത വ്യാഖ്യാനം, നിരവധി ഉപനിഷത്തുക്കളുടെ വ്യാഖ്യാനം, ശ്രീ ശങ്കരാചാര്യ വിരചിതമായ നിരവധി കൃതികളുടെ പഠനം, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും നമ്മുടെ ക്ഷേത്ര സംസ്കൃതിയെ അടിസ്ഥാനപരമായി വിലയിരുത്തുന്ന കൃതികൾ, രാമായണ കേന്ദ്രിതമായ വിവിധ വിഷയങ്ങളെ പരിശോധിക്കുന്ന ഗ്രന്ഥങ്ങൾ, ഇവയൊക്കെ ശ്രീ എ.കെ.ബി. നായരുടെ കഠിനമായ പ്രയത്നത്തിൻ്റെ സത്ഫലങ്ങളാണ്. അങ്ങേയറ്റം ആദരവോടുകൂടിയാണ് അദ്ദേഹം ഭാരതീയ സംസ്കൃതിയെ നോക്കിക്കാണുന്നത്. ആലോചിച്ച് നോക്കിയാൽ അത്ഭുതകരമാണ് ഈ ഗ്രന്ഥത്തിൻ്റെ കെട്ടും മട്ടും. ഭാഗവത മഹാപുരാണം വ്യാസൻ്റെ ഭാവനാസൃഷ്ടിയാണ് എന്ന് പറയുന്നവരുണ്ട്. അവരുടെ നേരെ എതിർധ്രുവത്തിലാണ് ആചാര്യ എ.കെ.ബി. നായർ. ഭാഗവതം ഭാരത ചരിത്രം തന്നെയാണെന്ന് ഈ വ്യാഖ്യാനം വായിക്കുമ്പോൾ നാം തിരിച്ചറിയുന്നു. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എ.കെ.ബി. നായർ ഈ ലളിത വ്യാഖ്യാനം ചമച്ചതിലൂടെ നാളിതുവരെ ശ്രീമദ് ഭാഗവത സംബന്ധിയായി എഴുതപ്പെട്ടിട്ടുള്ള വ്യാഖ്യാനങ്ങളെയൊക്കെ വിലയിരുത്താനും നമുക്ക് സഹായകരമാവുന്നുണ്ട്. സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ ഭാഗവതത്തിലെ അമൂല്യമായ ജീവിത സന്ദർഭങ്ങൾ അദ്ദേഹം എടുത്തു കാട്ടുന്നു. സംസ്കൃതത്തിലെ ശ്ലോകങ്ങൾ മലയാള ലിപിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അന്വയാർത്ഥത്തോടുകൂടി മലയാളത്തിൽ ശ്രീമദ് ഭാഗവതം എന്ന മഹത്തായ ഗ്രന്ഥം അവതരിക്കുമ്പോൾ ആചാര്യ ശ്രീ എ.കെ.ബി. നായരോട് എക്കാലവും ഭാരതം കടപ്പെടുകയാണ്. ഭാഗവത മഹാപുരാണത്തെ ജനകീയമായ വിജ്ഞാന ഗ്രന്ഥമായി അദ്ദേഹം നോക്കിക്കാണുന്നു. നാളിതുവരെ മനുഷ്യരാശി നേരിട്ട വിവിധങ്ങളായ പ്രശ്നങ്ങളെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുവാൻ ഈ കൃതിയുടെ വായന നമുക്ക് സഹായകരമാവും. കേവലമായ ഉപരിപ്ലവമായ ഒരു വായനയല്ല ലളിത വ്യാഖ്യാനത്തിലൂടെ അദ്ദേഹം നമ്മുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, സംസ്കൃതത്തിലേക്ക് വളരെ പെട്ടെന്നൊന്നും കടന്നെത്താൻ കഴിയാത്ത മലയാളികൾക്കും ശ്രീമദ് ഭാഗവതത്തിൻ്റെ ആ മഹാപുരാണത്തിൻ്റെ രത്നഖനികളിലേക്ക് പ്രവേശനം കിട്ടാവുന്ന വിധത്തിലാണ് ഈ വ്യാഖ്യാനം എന്നതാണ് ഏറെ ശ്രദ്ധേയം. പണ്ഡിതന്മാർക്ക് മാത്രം പ്രാപ്യമായതല്ല ആർഷഗ്രന്ഥങ്ങൾ എന്ന് അദ്ദേഹം
തെളിയിക്കുന്നു. 7000 രൂപ വിലയുള്ള ബൃഹത്തായ കൃതിയാണിത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യായുസ്സ് മുഴുവൻ സൂക്ഷ്മമായി വേദവ്യാസ വിരചിതമായ ഈ കൃതി പഠിക്കുവാൻ നാം വിനിയോഗിക്കേണ്ടതാണ്. ആലോചിച്ചു നോക്കിയാൽ കോവിഡ് കാലം ആചാര്യ AK.B. നായർക്ക് സർഗാത്മകതയുടെ കാലമായിരുന്നു. സാംസ്കാരികമായ പരിപോഷണത്തിൻ്റെ സുവർണ സന്ദർഭമായിരുന്നു. 2020 ഡിസംബർ 16 ആരംഭിച്ച വ്യാഖ്യാനം 2022 സെപ്റ്റംബറിൽ പൂർത്തീകരിച്ച് വളരെയേറെ ശ്രദ്ധിച്ച് പല ഘട്ടങ്ങളിലായി തിരുത്തിയും പിന്നീട് DTP ചെയ്ത ശേഷം വീണ്ടും തിരുത്തിയും 4 വോള്യങ്ങളായി ഈ പുസ്തകം നമ്മുടെ മുമ്പാകെ എത്തിച്ചേരുമ്പോൾ ശ്ലോകം, അന്വയം, അന്വയാർത്ഥത്തോടുകൂടിയ വ്യാഖ്യാനം എന്നിങ്ങനെ ക്രമീകൃതമായ ഘടനയിൽ എത്തിച്ചേരുന്നു. ആചാര്യ AK.B. നായർ എന്ന ആധ്യാത്മിക ആചാര്യൻ സത്യത്തിൽ നിർവഹിച്ച ഈ മഹത്തായ കർമ്മം എത്രമാത്രം ആദരണീയമാണ് എന്നറിയണമെങ്കിൽ ഭാഗവതം എന്ന ഈ മഹാപുരാണം എല്ലാവരും വായിക്കുകയും വായിച്ചാൽ മാത്രം പോരാ, ഈ മഹാഗ്രന്ഥത്തിലെ ആശയങ്ങൾ കലികാലത്തിൻ്റെ വ്യാധികളെ സമ്പൂർണമായി അകറ്റുവാനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാരലീല, പ്രപഞ്ചലീല, മോക്ഷശാസ്ത്രം എന്ന നിലയിൽ ഭാഗവതം എങ്ങനെ ഏറ്റവും സൂക്ഷ്മമായി സുതാര്യമായി അവതരിപ്പിക്കുന്നു എന്ന് അദ്ദേഹം വിലയിരുത്തുന്നുണ്ട്. എന്നു മാത്രമല്ല, മാനവചരിത്രവും ഭൂമിശാസ്ത്രവും ജ്യോതിർശാസ്ത്രവും ഭരണശാസ്ത്രവും തത്വശാസ്ത്രവും യുദ്ധശാസ്ത്രവും ശില്പശാസ്ത്രവും ആരോഗ്യശാസ്ത്രവും നഗരാസൂത്രണ ശാസ്ത്രവും യോഗശാസ്ത്രവും പ്രകൃതിശാസ്ത്രവും ധർമ്മശാസ്ത്രവും കാലഗണനാശാസ്ത്രവും ആചാരാനുഷ്ഠാന ശാസ്ത്രവും ശിക്ഷാശാസ്ത്രവും സൗന്ദര്യശാസ്ത്രവും ദാമ്പത്യ ജീവിത ശാസ്ത്രവും വർണ്ണാശ്രമ ശാസ്ത്രവും എന്നിങ്ങനെ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട സകല വിഷയങ്ങളെയും എപ്രകാരമാണ് ഭാഗവതം എന്ന ബൃഹത്തായ കൃതി ആവിഷ്കരിക്കുന്നത് എന്നറിയണമെങ്കിൽ തീർച്ചയായും ഈ പുസ്തകം നമ്മെ സഹായിക്കും. അനന്യ പബ്ലിക്കേഷൻസ് കോഴിക്കോട് ആണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ പുസ്തകം വായിക്കുമ്പോൾ ഇതിനെ കേവലം ഒരു പുസ്തകം എന്ന് പറയുന്നതിനപ്പുറം വേദോപനിഷത്തുക്കളുടെ അടിസ്ഥാന തത്വങ്ങളെ സാധാരണ മനുഷ്യരിലേക്ക് എത്തിക്കുക എന്ന പുരാണങ്ങളുടെ കർത്തവ്യം വിസ്മയകരമായി ഏറ്റെടുത്ത് വിജയിച്ച് എത്രയോ നാളുകളായി എത്രയോ തലമുറകൾക്ക് വഴികാട്ടിയായി നിലകൊള്ളുന്ന പുസ്തകമാണ് ശ്രീമദ് ഭാഗവത മഹാപുരാണം. മൂലത്തിലേക്ക് പ്രവേശിക്കുവാൻ പലർക്കും പല കാരണങ്ങളാൽ പ്രയാസമുണ്ടാവും. എങ്കിൽ ഇതാ മലയാളികൾക്ക് കൈരളിയുടെ മഹാനുഗ്രഹമായി ആധ്യാത്മികാചാര്യൻ ഗുരുശ്രേഷ്ഠ വിദ്യാഭൂഷൺ ശ്രീ AK.B. നായർ 4 വോള്യങ്ങളിലൂടെ മഹത്തായ ഈ ഗ്രന്ഥം എത്തിക്കുന്നു. ഇത് ഇന്നത്തേക്കുള്ള പുസ്തകമല്ല, ഇത് എക്കാലത്തേക്കുമുള്ള മഹത്തായ ഗ്രന്ഥമാണ്. ആചാര്യൻ്റെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ആദരവോടെ ഈ പുസ്തകം നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.